Namaskaram, Nyan Dr. Nadia. Inna namla discuss cheyyunnathu Swarna cream ne kurichanu. Namukku ippo oribadu pudhiya subscribers vannittundallo. Ottri per chodikkunnu Swarna kuriche detail aayittulla oru video venam ennu. Porade nammude ippo channel nokki kazhinju kaniyal Swarna kuriche oribadu positive aayittulla comments ire thaale verunnundu. So thanks a lot athrayum positive comment idanayittu namukku aa oru time spend cheyathine thanks a lot. Directly Swarna kurichulla video like kadakkam. Swarna ennathu oru ayurvedic night cream aanu. Pratheekichu adu skin lightening porade skin brightening theruna ayurvedic aayittulla oru product aanu. Pratheekichu side effects kaaryangal onnum thanne Swarnakkilla. Namukku sun tan kaaranam skinil veruna karivalippu maaranum skin nalla glow taranayittum helpful aayittulla oru cream aanu Swarna cream. Porade namukku hormonal imbalance karanam veruna melasma allengil karimangalyam pcod karanam undaguna skinil undaguna oru dullness allengil kazhuthinte poragil ellam ulla karappu naram thudangiya prashnangal mugakuru allengil chicken box vannittu namukku adinte blemishes allengil karutha paadu maaranayittu valare helpful aanu porade ettum idinte advantage ennu parayunnathu bayangara glow namukku skinil natural aayittu yaadhu vidathilulla foundation o makeup o ഒന്നും യൂസ് ചെയ്യാതെ തന്നെ നാച്ചുറലി ഗ്ലോയിങ് ആയിട്ടുള്ള ഒരു ചർമ്മം തരാനായിട്ട് ഏറ്റവും ബെനിഫിഷ്യൽ ആയിട്ടുള്ള ഒരു ക്രീമാണ് ആയുർവേദിക് ക്രീമാണ് Swarna cream എന്നുള്ളത് നമുക്ക് ഏജ് കാരണം വരുന്ന ഫൈൻ ലൈൻസ് നമ്മൾ ചിരിക്കുന്ന സമയത്തൊക്കെ ഉണ്ടാവുന്ന ലൈൻസ് അല്ലെങ്കിൽ കണ്ണിന്റെ അടുത്ത് ഉണ്ടാവുന്ന ക്രോസ് ഫീറ്റ് പോലെയുള്ള ലൈൻസ് ഇതെല്ലാം മാറാനായിട്ട് ഒരു പരിധി വരെ Swarna വളരെ ഹെൽപ്ഫുൾ ആണ് ഇൻ ഷോർട്ട് ആയുർവേദിക് ആയിട്ടുള്ള ഒരു സ്കിൻ ബ്രൈറ്റനിങ് ക്രീമാണ് Swarna cream Swarna cream in the contents and the Kyanan Ushira, Padmaka, Manjishta, Chandanam, Maduka, Manjal, Ari Vapor, Turingi Tola, Herbsum, in a gold and Dadle, Arbutin, Turingi Toladana, Swarnaide, main content in the Varna Vedana. Pratheja Adanagata, artificial eye tola, dangerous eye tola chemicals, Matundum, Adanata, Adangitilla. Swarna cream in the usage Enganyan Nokam. Swarna ide ee oru bottle ennu parayunnathu namukku 3 months like ulladana ee oru bottle ennu ulladu nammal face um neck um maatramana use cheynathengil 3 maasathine shesham nammal maintenance mode like poveyana nammal cheyyunnathu appo nammal idinte usage ennu parney kanyal cheriya oru quantity nammal cream inde edukka adeyidu nammal ee oru quantity edukka quantity eduthu nammal oridathu oru spot pole nammal apply cheyya apply cheythu idu smudge cheyya idu disappear aavuna aa point lana adutha സ്പോട്ട് പോലെ ഇട്ടിട്ട് അത് സ്മഡ്ജ് ചെയ്യേണ്ടത് അപ്പോൾ ഓരോരുത്തരുടെ സ്കിന്നിനും ഓരോ രീതിയിലായിരിക്കും നമുക്ക് ഇതിൻ്റെ ഡോസ് വരുന്നത് അതായത് അത്യാവശ്യം ഡ്രൈ സ്കിൻ ഉള്ള ആളുകളാണെങ്കിൽ നല്ല രീതിയിൽ നമ്മുടെ സ്കിൻ ഇത് അബ്സോർബ് ചെയ്യും ഓയിലി സ്കിന്നുള്ള ആളുകൾക്കാണെങ്കിൽ വളരെ ചെറിയ ക്വാണ്ടിറ്റി മതി അതുകൊണ്ട് ഓരോരുത്തരുടെ സ്കിന്നിനും ഓരോ രീതിയിലായിരിക്കും നമുക്ക് ക്വാണ്ടിറ്റി വരുന്നത് പക്ഷെ എന്നാലും നല്ല എക്സ്ട്രീംലി ഡ്രൈ സ്കിന്നൊക്കെ ഉള്ള ആളുകൾക്ക് ഇത് 3 മന്ത് കിട്ടണമെന്നില്ല എന്നാലും ഒരു നിയർലി ഒരു 2-2.5 മാസം എന്തായാലും നമുക്ക് ഒരു ബോട്ടിൽ യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ് നമ്മൾ വൈകിട്ട് ഇളം ചൂടുവെള്ളം ഉപയോഗിച്ച് ഫേസ് വാഷ് ചെയ്യുക ഈവനിങ് ടൈമിൽ ഫേസ് വാഷ് ചെയ്യുക വാഷ് ചെയ്തിട്ട് ഈവൻ ആയിട്ട് നമ്മൾ സ്കിന്നിൽ Swarna cream അപ്ലൈ ചെയ്യുക കിടന്നുറങ്ങുക രാവിലെ തണുത്ത വെള്ളം ഉപയോഗിച്ച് നമ്മൾ ഫേസ് വാഷ് ചെയ്യുക ഫേസ് വാഷ് ചെയ്യാനായിട്ട് ഇത് നമ്മുടെ ഫേസ് വാഷ് യൂസ് ചെയ്യാം ഇല്ല എങ്കിൽ നാച്ചുറൽ ആയിട്ടുള്ള പൗഡേഴ്സ് പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ചെറുപയർ പൊടി എല്ലാം യൂസ് ചെയ്യുന്ന ആളുകൾ അത് സ്ക്രബ് ചെയ്യാൻ പാടില്ല ചെറുപയർ പരിപ്പിന്റെ പൊടി നമുക്ക് ഓക്കെയാണ് അതായത് ടാൽക്കം പൗഡർ പോലെ അത്രയും നിർമ്മിച്ചിട്ടുള്ള നാച്ചുറൽ പൗഡർ സ്വർണ്ണയുടെ കൂടെ വളരെ നല്ലതാണ് പക്ഷേ ആ ഒരു സ്ക്രബിംഗ് ആക്ഷൻ അതായത് മാനുവൽ എക്സ്ഫോലിയേഷൻ എന്ന് പറയുന്നത് സ്കിന്നിന് ഒട്ടും ഹെൽതി ആയിട്ടുള്ള ഒരു സംഭവമല്ല അത് കാരണം ചെറുപയർ പോലെയുള്ള സാധനങ്ങൾ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചിട്ട് മാത്രം ഉപയോഗിക്കുക പിന്നെ ഇതുപോലെയുള്ള പൗഡേഴ്സിൽ നമുക്ക് വേറെ ഫംഗസ് പോലെയുള്ള കാര്യങ്ങൾ വരാതെ അതും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് ഇത് ഉപയോഗിച്ച് ഫേസ് കഴുകാൻ നമുക്ക് ബേബി സോപ്പും എല്ലാം നമുക്ക് ഓക്കെയാണ് ഇത് ഉപയോഗിച്ച് രാവിലെയും വൈകിട്ടും 2 നേരം നമ്മൾ ഫേസ് വാഷ് ചെയ്യാം വാഷ് ചെയ്ത് രാവിലെ നിർബന്ധമായും ഒരു 8:30 ടൈമിൽ സൺസ്ക്രീൻ യൂസ് ചെയ്യേണ്ടതാണ് സൺസ്ക്രീൻ അതും നമ്മുടെ സ്വർണ്ണയുടെ കൂടെ എപ്പോഴും ജെൽ ബേസ്ഡ് ആയിട്ടുള്ള സൺസ്ക്രീൻ ആണ് ഏറ്റവും നല്ലത് അതായത് നമ്മുടെ ട്രൂഡർമ നല്ലതാണ് സോളാ സേഫ് നല്ലതാണ് പക്ഷേ ക്രീം ബേസ്ഡ് ആയിട്ടുള്ളത് കഴിയുന്നതും ഒഴിവാക്കുക ട്രൂഡർ ന്യൂട്രോജീന യൂസ് ചെയ്ത ചില ആളുകൾ അവർക്ക് കുരുവിൻ്റെ ഒരു പ്രശ്നം പറയുന്നുണ്ടായിരുന്നു കമ്പനി ആ പ്രോഡക്റ്റ് പിൻവലിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ എൻ്റെ ഫോണിൽ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ പോസ്റ്റ് എല്ലാം ഇട്ടിട്ടുണ്ട് സ്റ്റോറീസിൽ കിടപ്പുണ്ട് അപ്പോൾ അത് കാരണം ന്യൂട്രോജീന നമ്മൾ തീരെ അഡ്വൈസ് ചെയ്യുന്നില്ല
gel based aayittulla edengilum sunscreen SPF 50 plus ulla adu pratheegam shraddhikanam SPF 50 plus nirbandhamaanu nammal raathriyile namukku skin brighten cheyanaayittulla oru product ubhayogichu raavile poi veyil kondu namukku aa kittiya colorum glowum ellam poi pogum appo angane cheynadhil yaadhu arthavum illa alle appo adu kaaranam skinine day time il protect cheyya annalathu must time cheyenda kaaryamaanu അതുകൊണ്ട് എസ് പി എഫ് 50+ ഉള്ള യു വി എ യു വി ബി പ്രൊട്ടക്ഷൻ ഉള്ള പി എ +++ ഉള്ള ഒരു ജെൽ ബേസ്ഡ് ആയിട്ടുള്ള ഒരു സൺസ്ക്രീൻ ഡേ ടൈമിൽ നിർബന്ധമായും ഉപയോഗിക്കണം. എല്ലാ സീസണിലും നമ്മൾ വീടിൻ്റെ ഉള്ളിൽ ഇരുന്ന് കഴിഞ്ഞാലും മഴക്കാലം ആയാലും വേനൽക്കാലം ആയാലും എല്ലാം സൺസ്ക്രീൻ നിർബന്ധമായും നമ്മൾ യൂസ് ചെയ്യേണ്ടതാണ്. പിന്നെ സ്വർണ്ണ യൂസ് ചെയ്തിട്ട് രാത്രി നമ്മൾ ആ ഒരു ഇരുട്ടത്ത് ഇരിക്കുന്നതാണ് നല്ലത്. അതായത് നമ്മൾ സ്വർണ്ണ അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കുറേ നേരം മൊബൈൽ നോക്കിയിരിക്കുക, ലൈറ്റ് തിരിക്കുക എന്നുള്ളത് നമുക്ക് ആ ഒരു സ്കിൻ റിപ്പയറിങ്ങിനെ ഏറ്റവും വേണ്ടത് ഇരുട്ട് എന്ന് പറഞ്ഞ സംഭവമാണ്. അത് കാരണം കഴിയുന്നതും നമ്മൾ ഇത് അപ്ലൈ ചെയ്തിട്ട് കിടന്ന് ഉറങ്ങാനായിട്ട് നോക്കുക, ഒരു 8 hours എങ്കിലും ഉറങ്ങാനായിട്ട് ശ്രമിക്കുക. സ്വർണ്ണ ക്രീമിന്റെ മോഡ് ഓഫ് ആക്ഷൻ എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മൾ സ്വർണ്ണ അപ്ലൈ ചെയ്ത് തുടങ്ങുന്ന ആ ഒരു സമയത്ത്, അതായത് ആദ്യത്തെ ഒരു 10 ദിവസം അല്ലെങ്കിൽ 15 ദിവസം എന്ന് പറയുന്നത് നമ്മുടെ റിപ്പയറിങ്ങിന്റെ പീരീഡ് ആണ്. അപ്പോൾ റിപ്പയറിങ്ങിന്റെ പീരീഡിൽ നമ്മൾ എൻറ്റയർ ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് എവിടെയെങ്കിലും മുഖക്കുരുവിന്റെ എല്ലാം കറുത്ത പാടുകൾ ഉണ്ടെങ്കിൽ ആ ഒരു പാടിൽ ചെറിയ ഡ്രൈനെസ് നമുക്ക് സ്കിന്നിൽ വരും. അത് അബ്സല്യൂട്ട്ലി നോർമൽ ആണ്, അത് അങ്ങനെയാണ്, ആ ക്രീം അങ്ങനെയാണ് നമുക്കത് ആക്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു ഡ്രൈനെസ് കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ അവിടെ ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസിംഗ് ക്രീം അല്ലെങ്കിൽ കോക്കനട്ട് ഓയിലോ അല്ലെ വെർജിൻ കോക്കനട്ട് ഓയിലോ അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം നമ്മളിവിടെ അപ്ലൈ ചെയ്തിടുക. അല്ലാതെ അത് നമ്മൾ ചിരണ്ടി എടുക്കാൻ തീരെ പാടുള്ളതല്ല. അങ്ങനെ തന്നെയാണ് അത് ആക്ട് ചെയ്യേണ്ടത്. ആ ക്രീമിന്റെ ഒരു ആക്ഷൻ എന്ന് പറയുന്നത് അങ്ങനെയാണ്. നൈറ്റിൽ സ്വർണ കണ്ടിന്യൂ ചെയ്യുക, ഡേ ടൈമിൽ ഈ പറഞ്ഞ പോലെ സ്കിൻ ഒന്ന് മോയ്സ്ചറൈസ് ചെയ്ത് വെക്കുക. അത് അബ്സല്യൂട്ട്ലി നോർമൽ ആണ്. ഒരു റിപ്പയറിംഗ് കഴിഞ്ഞ് നമുക്ക് ഒരു നോർമൽ ആയി വരാനായിട്ട് നമുക്ക് ഏകദേശം 1 മാസത്തോളം സമയമെടുക്കും. ആ റിപ്പയറിങ്ങിന്റെ പീരീഡിൽ നമുക്ക് എന്താ പറയുക, സ്കിൻ ഒന്ന് ഇത്തിരി ഒന്ന് സെൻസിറ്റീവ് ആയ ഒരു ഫീലൊക്കെ നമുക്ക് ഉണ്ടാവും. പക്ഷെ അത് സെൻസിറ്റീവ് ആവുന്നതോ കാര്യങ്ങളോ ഒന്നും തന്നെയല്ല, അത് അങ്ങനെയാണ്. അതിന്റെ ആ ഒരു ആക്ഷൻ അല്ലെങ്കിൽ ആ റിപ്പയറിംഗ് എന്ന് പറയുന്ന ഒരു ഫാക്ടർ അങ്ങനെ തന്നെയാണ്. 1 മന്തോളം അത് ചില ആളുകൾക്ക് 1 മന്ത് ഒന്നും തീരെ എടുക്കാറില്ല, പക്ഷേ മാക്സിമം ആ ഒരു പീരീഡിന്റെ ഉള്ളിലായിട്ട് തന്നെ റിപ്പയറിംഗ് കഴിഞ്ഞ് നമുക്ക് ആ ഒരു ഗ്ലോ എന്ന് പറയുന്ന ഫാക്ടർ 1.5 മാസം കൊണ്ട് തന്നെ നല്ല തിളക്കമുള്ള ആ ഒരു സ്കിൻ അല്ലെങ്കിൽ കറുത്ത പാടുകളെല്ലാം മങ്ങുന്നതെല്ലാം ആ ഒരു 1.5 മാസം കൊണ്ട് തന്നെ നമുക്ക് നടക്കുന്നതാണ്. അടുത്തത് നമുക്ക് സ്വർണ ക്രീമിന്റെ മെയിൻ്റനൻസ് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ആദ്യം പറഞ്ഞ പോലെ നമ്മുടെ ആദ്യത്തെ ബോട്ടിൽ എന്ന് പറയുന്നത് നമുക്ക് 3 മന്ത്സിലേക്കാണ് കിട്ടുന്നത്. അപ്പോൾ അതിനുശേഷം 3 മാസത്തിന് ശേഷം നിർബന്ധമായും നമ്മൾ മെയിൻ്റനൻസ് ചെയ്യേണ്ടതാണ്. നമ്മൾ വെറും 3 മാസം, നമ്മുടെ ഇത്രയും വലിയൊരു ലൈഫിൽ വെറും 3 മാസം ഉപയോഗിച്ചു എന്ന് കരുതി അതിൻ്റെ ഗ്ലോ ഒന്നും നമുക്ക് ലൈഫ് ലോങ് കിട്ടുക എന്ന് പറയുന്നത് പ്രാക്ടിക്കലി നടക്കുന്ന കാര്യമല്ല. ലോകത്ത് എവിടെയും അങ്ങനെയുള്ള യാതൊരു വിധമായ പ്രൊഡക്റ്റ് അവൈലബിളും അല്ല. നമ്മൾ എന്ത് കാര്യം ചെയ്യുന്നു, ഇതെന്ന് പറയുന്ന ഒരു സ്കിൻ കെയർ ആണല്ലേ. അപ്പൊ നമ്മൾ സ്കിൻ കെയറിൽ നമ്മുടെ ഒരു കാര്യം നമ്മൾ അപ്ലൈ ചെയ്തു, അതിന്റെ ബെനിഫിറ്റ്സ് നമുക്ക് കിട്ടി എന്ന് കരുതി നമ്മുടെ ജീൻ മാറുമോ, നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തുനിന്നും ഇൻഹെറിറ്റ് ചെയ്ത് കിട്ടിയിട്ടുള്ള കാര്യങ്ങൾ മാറ്റാനോ അതിനുള്ള പവറുള്ള സാധനങ്ങളൊന്നും ഈ ലോകത്തില്ല. അങ്ങനെ ഒരു പ്രൊഡക്റ്റിന് എനിക്ക് അവതരിപ്പിക്കണം അല്ലെങ്കിൽ നിങ്ങൾക്ക് തരണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ അത് പ്രാക്ടിക്കലി നടക്കുന്ന കാര്യമേ അല്ല ഈ ലോകത്ത്. അതുകൊണ്ട് നമുക്ക് ക്രീമിന് മെയിൻ്റനൻസ് ആവശ്യമാണ്. നമ്മളൊരു വെഹിക്കിൾ വാങ്ങുന്നത് പോലെ തന്നെ, ഒരു വണ്ടി വാങ്ങിക്കഴിഞ്ഞാൽ അതിന് നമ്മൾ പെട്രോൾ അടിക്കുക അല്ലെങ്കിൽ കാറ് വാഷ് ചെയ്യുക എന്ന് പറയുന്ന കാര്യങ്ങൾ പിന്നെയും വേണ്ടേ, വാങ്ങിയാൽ മാത്രം പോരല്ലോ. അതേപോലെ തന്നെയാണ് നമ്മുടെ സ്കിൻ കെയറിന്റെ കാര്യവും. നമ്മൾ എന്ത് പ്രൊഡക്റ്റ് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാലും ആഴ്ചയിൽ 2 പ്രാവശ്യം അല്ലെങ്കിൽ 3 പ്രാവശ്യം അതേ സംഭവം നമുക്ക് സ്കിന്നിന് സ്യൂട്ട് ആയിട്ടുണ്ടെങ്കിൽ അതേ പ്രൊഡക്റ്റ് ഉപയോഗിച്ച് മെയിൻറ്റെയിൻ ചെയ്ത് പോയി കഴിഞ്ഞാലാണ് നമുക്ക് ഈ കിട്ടിയ ഇതിന്റെ ഗ്ലോയും മറ്റു കാര്യങ്ങളും എല്ലാം നമുക്ക് നിലനിന്ന് പോകുന്നത്. പിന്നെ നമ്മൾ വേറെ ഒരു കാര്യം നമുക്ക് പല കസ്റ്റമേഴ്സിന്റെ അടുത്ത് നിന്നും കിട്ടിയ ഒരു കാര്യമാണ്, ഒരുപാട് ഓവർ ഡോസിങ് എന്ന് പറയുന്ന ഒരു സംഭവം പല ആളുകളും സ്വർണ്ണ വെച്ചിട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ 3 മന്തിന് ശേഷം വീക്ക്ലി 2 പ്രാവശ്യം അല്ലെങ്കിൽ 3 പ്രാവശ്യം എന്ന് പറഞ്ഞാലും നമ്മൾ ഭയങ്കര ഓവർ ഡോസിങ് ആയിട്ട് ഡെയിലി യൂസ് ചെയ്യുക എന്ന് പറഞ്ഞ സംഭവം പല ആളുകളും ചെയ്യുന്നുണ്ട്. ഇത് ഞങ്ങൾ ഒട്ടും അഡ്വൈസ് ചെയ്യുന്ന ഒരു കാര്യമല്ല. അമിതമായാൽ അമൃതും വിഷമാണ് അല്ലേ. അപ്പൊ നമ്മളൊരു പ്രൊഡക്റ്റ് ആണ്, നമ്മൾ അതിന് റിസൾട്ട് കിട്ടിയ പ്രൊഡക്റ്റ് ആണ് എന്ന് കരുതി, പ്രത്യേകിച്ച് ഇതൊരു റിപ്പയറിംഗ് ക്രീമാണ്, ആ റിപ്പയറിങ്ങിന്റെ ഫാക്ടർ കഴിഞ്ഞു കഴിഞ്ഞാൽ നിർബന്ധമായും നമ്മൾ മെയിൻ്റനൻസിലേക്കാണ് പോവേണ്ടത്. റിപ്പയർ ആയ സാധനം എന്തിനാണ് എല്ലാ ദിവസവും റിപ്പയർ ചെയ്യുന്നത്? റിപ്പയർ ആയതും കൂടെ കേടാവല്ലേ ചെയ്യുന്നത്. അപ്പം അത് തീരെ നമ്മൾ അഡ്വൈസ് ചെയ്യുന്നില്ല. അപ്പം മെയിൻ്റനൻസ് എന്ന രീതിയിൽ ആഴ്ചയിൽ 2 പ്രാവശ്യം അല്ലെങ്കിൽ 3 പ്രാവശ്യം എന്ന രീതിയിൽ സ്വർണ്ണ നമ്മൾ ഉപയോഗിക്കുക. സ്വർണ്ണ ഉപയോഗിക്കാത്ത ഡേയ്സ്, അതായത് ഇപ്പോൾ മൺഡേ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ട്യൂസ്ഡേ എന്ന ഡേയിൽ ഏതെങ്കിലും നല്ലൊരു മോയ്സ്ചറൈസർ നമ്മൾ യൂസ് ചെയ്യേണ്ടതാണ്. അത് നമുക്ക് സ്കിന്നിന് സ്യൂട്ട് ആവുന്ന ഏത് പ്രോഡക്റ്റ് നമുക്ക് യൂസ് ചെയ്യാം.
പോരാതെ സൺസ്ക്രീൻ എന്നുള്ളത് അതേപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യാം. സ്വർണ്ണ യൂസ് ചെയ്യാത്ത ദിവസങ്ങളിൽ നമുക്ക് വേണമെങ്കിൽ ഏകാ പാക്ക് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്, ഇല്ലെങ്കിൽ ഓറഞ്ചിന്റെ പീൽ പൗഡർ നമുക്ക് ക്ലിനിക്കിൽ അവൈലബിൾ ആണ്, ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഹിബിസ്കസ് ഫ്ലവർ പൗഡർ അവൈലബിൾ ആണ്, അത് അപ്ലൈ ചെയ്യാം. പക്ഷേ മോയ്സ്ചറൈസിംഗ് നിർബന്ധമായും ട്വൈസ് ഡെയിലി എന്ന രീതിയിലും, പോരാതെ പകൽ പുറത്തു പോകുന്നുണ്ടെങ്കിൽ സൺസ്ക്രീൻ പുറത്തു പോകുന്നതിന് 15 മിനിറ്റ് മുമ്പായും 2 മണിക്കൂറിന് ശേഷം വീണ്ടും റീ ആപ്ലിക്കേഷൻ എന്ന രീതിയിൽ നമ്മൾ ചെയ്യുകയും ചെയ്യേണ്ടതാണ്. സ്വർണ ക്രീമിന്റെ കൂടെ ഒഴിവാക്കേണ്ട ചില സാധനങ്ങളുണ്ട്, അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മെയിൻ ആയിട്ട് മേക്കപ്പ് ഐറ്റംസ് ഒന്നും നമ്മൾ അഡ്വൈസ് ചെയ്യുന്നില്ല. നമ്മുടെ ഒരു ലക്ഷ്യം തന്നെ മേക്കപ്പ് ഇല്ലാതെ നാച്ചുറലി സ്കിൻ ഷൈൻ ചെയ്യിപ്പിക്കുക എന്നുള്ളതല്ലേ. അപ്പൊ അത് കാരണം മേക്കപ്പ് ഫൗണ്ടേഷൻ അല്ലെങ്കിൽ കോംപാക്ട്, പിന്നെ സ്കിൻ സ്ക്രബ് ചെയ്യുക, അതായത് മാനുവൽ എക്സ്ഫോലിയേഷൻ, അത് സ്കിന്നിന് ഭയങ്കര ഹാംഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. സ്ക്രബിങ്, പിന്നെ വാക്സ് ചെയ്യുക, സ്കിന്നിലെ ഹെയർ ഗ്രോത്ത് കാര്യങ്ങളുള്ള ആളുകൾ വാക്സ് ചെയ്യുക അല്ലെങ്കിൽ ത്രെഡ് ചെയ്യുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫോളിക്കുലൈറ്റിസ് പോലെയുള്ള കാര്യങ്ങൾ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മൾ പറയും സ്വർണ്ണ യൂസ് ചെയ്തത് എന്റെ ആക്നെയാണെന്ന് നമ്മൾ പറയുകയും ചെയ്യും. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളും വേറെ അത് ദാൻ സ്വർണ്ണ വേറെ അത് പ്രോഡക്ട്സ് ഒന്നും നമ്മൾ അഡ്വൈസ് ചെയ്യുന്നില്ല. വേറെ സീറം ഇപ്പം നമുക്ക് അതിന്റെ പ്രോബ്ലം കാര്യങ്ങൾ ഒക്കെ നമുക്ക് പറയാൻ പറ്റില്ല. ലൈക്ക് എന്താ പറയുക, നമ്മുടെ സ്കിന്നിന് സ്യൂട്ട് ആണോ എന്നുള്ളത് പറയാൻ പറ്റില്ല. അപ്പം സ്വർണ്ണയുടെ കൂടെ നമ്മൾ നൈറ്റിൽ സ്വർണ്ണ മാത്രം മതി, ഡേ ടൈമിൽ ഒരു സൺസ്ക്രീൻ ധാരാളം മതി. പിന്നെ നാച്ചുറൽ ആയിട്ടുള്ള ഫേസ് പാർട്സ് ഉണ്ടല്ലോ, അതിൽ തന്നെ മഞ്ഞൾ, രക്തചന്ദനം, ചെറുനാരങ്ങ, അങ്ങനെയുള്ള കുറച്ച് പവർഫുൾ ആയിട്ടുള്ള കണ്ടന്റ് ഉള്ള സാധനങ്ങളും നമ്മൾ സ്വർണ്ണയുടെ കൂടെ തീരെ നമ്മൾ അഡ്വൈസ് ചെയ്യുന്നില്ല. ഇനി കോമൺലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യാം. സ്ഥിരമായ എല്ലാ വീഡിയോസിന്റെ താഴെയും ഈ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ്ലി നമുക്ക് ചോദിക്കാറുണ്ട്, അതിനുള്ള ആൻസർ പറയാം. മെയിൻ ആയിട്ട് നമ്മളിപ്പം സ്വർണ്ണ 5 വർഷം അല്ലെങ്കിൽ 8 വർഷമായി ഉപയോഗിക്കുന്ന ആളാണ്, ഇപ്പം നമ്മുടെ സ്കിൻ മുന്നോട്ട് പോകുന്നില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. അപ്പോൾ നമ്മൾ ഒരേ പ്രൊഡക്റ്റ് ഒരുപാട് വർഷം നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിനായാലും ബോർ അടിക്കും അല്ലേ, അല്ലെങ്കിൽ സ്കിൻ ഒന്ന് സ്റ്റക്ക് ആവും. അങ്ങനെ സ്റ്റക്ക് ആവുന്ന സമയത്ത് നമ്മൾ ഡെഫിനറ്റ്ലി ഗൈഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ അഡ്വൈസ് ചെയ്യുന്നത് നമ്മുടെ ക്ലിനിക്കിൽ ഒരു സ്കിൻ വൈറ്റനിങ് ട്രീറ്റ്മെന്റ് ലഭ്യമാണ്. ആ ഒരു സ്കിൻ വൈറ്റനിങ് സിറ്റിംഗ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സ്റ്റക്ക് മാറി തിരിച്ച് നമുക്ക് ഗ്ലോയിങ് അല്ലെങ്കിൽ ആ ഒരു സ്മൂത്ത് സ്കിൻ എന്ന രീതിയിലേക്ക് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് ഹെൽപ്ഫുൾ ആണ്. പിന്നെ ചോദിക്കുന്നതാണ് നമ്മൾ ക്രീം യൂസ് ചെയ്തു, സ്കിൻ നല്ല ഗ്ലോ ആണ്, പക്ഷേ പഴയ ലിപ്പ്, നമ്മുടെ ഇപ്പോഴത്തെ ഈ സ്കിന്നിന് പഴയ ലിപ്പ് ചേരുന്നില്ല അല്ലെങ്കിൽ ലിപ്പ് ഡാർക്ക് ആൻഡ് ഷെയ്ഡിലേക്ക് ഇരിക്കുകയാണ് എന്ന് പറയാറുണ്ട്. അത് അതിന് വേണ്ടിയിട്ട് നമ്മൾ പറയുന്നത് താമ്രോഷ്ട എന്ന് പറയുന്ന നമുക്കൊരു ലിപ്പ് ലൈറ്റനിങ് ബാം ഉണ്ട്. ആ ലിപ്പ് ലൈറ്റനിങ് ബാം യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ആ സ്കിന്നിനും കളറ് വെച്ച പോലെ തന്നെ നമ്മുടെ ലിപ്പിന്റെ ആ ഡാർക്കർ ഷെയ്ഡ് മാറി നാച്ചുറൽ ആയിട്ടുള്ള ലിപ്സ്റ്റിക് ഇടാത്ത ഒരു നാച്ചുറൽ ആയിട്ടുള്ള രീതിയിലേക്ക് ലിപ്പ് ഒന്ന് ബെറ്റർ ആക്കാൻ, അതായത് ലിപ്പിന്റെ ഷെയ്ഡ് ഒന്ന് ബെറ്റർ ആക്കാനായിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ കോമൺലി ചോദിക്കുന്നതാണ് നമ്മൾ സ്വർണ്ണ യൂസ് ചെയ്തു, സ്കിന്നെല്ലാം ഭയങ്കര ഗ്ലോയിങ് ആയി, ഇപ്പൊ കയ്യ കാല് ഒന്നും നമുക്ക് അത്ര പോരാ എന്ന് പറയാറുണ്ട്. അപ്പോൾ അതിന് ഡെഫിനറ്റ്ലി നമുക്ക് പറയുന്നത് ഗ്ലൂട്ടാത്തിയോൺ എന്ന് പറയുന്ന പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. ഗ്ലൂട്ടാത്തിയോൺ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്ക് ഫേസിന് ബെറ്റർ ആയതുപോലെ തന്നെ നമ്മുടെ ബോഡി പാർട്സും കുറച്ചും കൂടെ ഒന്ന് നന്നാക്കി എടുക്കാനായിട്ട് നമുക്ക് ഹെൽപ്ഫുൾ ആണ്. പിന്നെ നമുക്ക് അത് ദാൻ ഗ്ലൂട്ടാത്തിയോൺ നമുക്ക് വേറെയുള്ള പ്രോഡക്റ്റ് വർണ്യ ഓയിൽ ഉണ്ട്, നാൽപ്പാമ്രാതി ബോഡി ബട്ടർ ഉണ്ട്. അത് യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും ഒരു പരിധി വരെ നമ്മുടെ കൈ കാല് എല്ലാം ഒന്ന് കളർ ഒന്ന് ബെറ്റർ ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ ചില ആളുകൾ ചോദിക്കാറുണ്ട് സ്വർണ്ണ തേച്ച് കഴിഞ്ഞാൽ ഹെയർ ഗ്രോത്ത് ഫേസിൽ കൂടുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. 1% പോലും അങ്ങനൊരു സംഭവം ഉണ്ടാവില്ല. അതിൽ വരുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് അത്യാവശ്യം നല്ല രീതിയിൽ ബ്രൈറ്റ് എന്ന പൈ അല്ലേ, ബ്രൈറ്റനായി, അപ്പൊ പിന്നെ നമുക്ക് ഈ ഡാർക്ക് കളറിലുള്ള സംഭവങ്ങൾ കുറച്ചും കൂടെ ഹൈലൈറ്റഡ് ആയിട്ട് കാണാൻ തുടങ്ങും. അതായത് ഫേസിലെ രോമം ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ഹൈലൈറ്റഡ് ആയിട്ട് കാണും. അപ്പൊ നമ്മൾ ചെയ്യുന്നത് അപ്പോ നോക്കേണ്ടത് നമ്മുടെ ഈ കൈയുടെ ഒരു ഭാഗമില്ലേ, കയ്യില് ആ ഒരു ഹെയർ ഗ്രോത്ത് നോക്കിയാൽ മതി, അതിനോട് ഈക്വലന്റ് ആയിട്ടുള്ളത് തന്നെയായിരിക്കും നമ്മുടെ ഫേസിലും ഉള്ളത് കേട്ടോ. അപ്പം അത് നമുക്ക് പ്രത്യേകിച്ച് സ്വർണ്ണയായിട്ട് യാതൊരു ബന്ധമുള്ള കാര്യമല്ല. പക്ഷേ ഫേസ് ബ്രൈറ്റൻ ആവുന്ന സമയത്ത് ബ്ലാക്ക് കളർ സാധനങ്ങൾ തെളിഞ്ഞ് കാണപ്പെടുന്നു, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ അലോമ എന്ന് പറയുന്ന ഒരു നമുക്ക് പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. അലോമ ഒരു നമ്മുടെ ഹെയർ ഗ്രോത്ത് ഇൻഹിബിറ്റിംഗ് ക്രീം ആണ്, അത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മൾ ഏകദേശം സ്വർണ്ണയെ കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഫെർദർ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്താൽ മതി, എല്ലാത്തിനും ആൻസർ ചെയ്യുന്നതാണ്. താങ്ക് യു, താങ്ക്സ് ഫോർ വാച്ചിങ്.